ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടോടി? ഓ ഇനി ജസ്റ്റ് 1 hour അല്ലേ ഉള്ളൂ. വെക്കേഷൻ കഴിഞ്ഞിട്ട് കാണാം. ബൈ. ഇതാണ് പറയുന്നത്, ഒരു വെടിക്ക് 2 പക്ഷി. ഞാൻ എൻ്റെ ടോയ്ലറ്റിൽ പോയിട്ട് വരട്ടെ. ബാഗ് ഒന്ന്. ഓക്കെ. ഓക്കോ. ഒരു ലേഡിക്കെതിരെ ഒരു കുറ്റകൃത്യം നടന്നാലും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അറ്റൻഡ് ചെയ്യണം. സ്റ്റാഫിനെ അലർട്ട് ചെയ്യുക. ഓവർ. സർ ഇവരാ. എന്താ ചെയ്തേ? ട്രെയിനിൽ എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ കണ്ടാൽ അന്യനെ പോലെ മാറി നിൽക്കാതെ ഉടൻ 182 ഡയൽ ചെയ്യുക. മറക്കരുത്, എന്റെ ഒരു 182 കോൾ മൂലമാണ് ശാലുവിന്റെ ജീവനും മാനവും രക്ഷിക്കാനായത്. ഡയൽ 182.